തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മോഷണ പരാതിക്ക് പിന്നാലെ ഗുരുതര വെളിപ്പെടുത്തലുമായി മുതിർന്ന ഉദ്യോഗസ്ഥൻ. മുൻകാലങ്ങളിലും ക്ഷേത്രവസ്തുക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വെള്ളിക്കിണ്ണവും വെള്ളിമാലയും രുദ്രാക്ഷമാലയും മോഷണം പോയി. രണ്ടു ദിവസം കഴിഞ്ഞ് തിരിച്ചെത്തി. തിരിച്ചു വന്നത് ഒറിജിനൽ തന്നെയാണോ എന്ന് പരിശോധിക്കാറില്ലെന്നും മുൻ ക്ഷേത്ര ഉദ്യോഗസ്ഥനും കർമ്മചാരി സംഘം പ്രസിഡന്റുമായ ബബിലു ശങ്കർ 24നോട് പറഞ്ഞു. 24 ബിഗ് ബ്രേക്കിംഗ്. വർഷങ്ങളായിട്ട് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഇതുപോലുള്ള വാല്യുബിൾസ് നഷ്ടപ്പെടുന്നു എന്നുള്ളത് ഒരു പരമസത്യമായ ഒരു കാര്യമാണ്. ഇത്തരം കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ എൻ്റെ ഒരു റിട്ട് പെൻഡിംഗ് ഉണ്ട്. ആ ഭഗവാന്റെ വെള്ളിക്കണ്ടം നഷ്ടപ്പെട്ടതും രുദ്രാക്ഷമല പോയതും അതുപോലുള്ള ചില കാര്യങ്ങൾ പോയിട്ട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഏറ്റവും വലിയ സംശയത്തിൻ്റെ കാര്യങ്ങൾ. ചില കാര്യങ്ങൾ നഷ്ടപ്പെടുകയും അതിനുശേഷം അത് തിരിച്ച് മറ്റാരുടെയും സഹായം ഇല്ലാതെ തിരിച്ചു വരികയും. ഇപ്പോൾ ഇത് രണ്ടും ഇത്രയും സുരക്ഷയുള്ള ഒരു സ്ഥലത്ത് നടക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഇതിലൊക്കെ ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു കാര്യം, ഇതൊന്നും ഭരണസമിതി അംഗങ്ങളോ ഇവരോ ഇതിൻ്റെ പേരിൽ ഒരു അന്വേഷണം നടത്തുകയോ അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഒരു നടപടിക്രമങ്ങളോ ഇതുവരെ നടത്തിയിട്ടില്ല. എം ജി പ്രതീഷിൻ്റെ വാർത്തയുടെ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് പ്രതീഷ്, എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം തുറന്നു പറയുന്നത്? പ്രതീഷ്, ആ ഉന്മേഷ, ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് നിവേദ്യ ഉരുളി മോഷണം പോയതുമായി ബന്ധപ്പെട്ട ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഗുരുതരമായ വെളിപ്പെടുത്തൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ നടത്തുന്നത്. കാരണം നേരത്തെയും സമാനമായ രീതിയിൽ അല്ലെങ്കിൽ നേരത്തെയും പല ക്ഷേത്ര വസ്തുക്കളും നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നതാണ് മുതിർന്ന ഉദ്യോഗസ്ഥൻ പറയുന്ന കാര്യം. അതിൽ ചില ഉദാഹരണങ്ങൾ കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അത് വെള്ളിക്കിണ്ണം, അതുപോലെ ഭഗവാന്റെ വെള്ളിമാല, രുദ്രാക്ഷമാല, ഇതൊക്കെ തന്നെ ക്ഷേത്രത്തിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ചിലത് ക്ഷേത്രത്തിൽ തന്നെ മടങ്ങിയെത്തിയിട്ടുണ്ട്. പക്ഷേ അത് ആര് എങ്ങനെ കൊണ്ടുപോയി അല്ലെങ്കിൽ എങ്ങനെ തിരിച്ചു വന്നു എന്ന കാര്യത്തിൽ കൃത്യമായൊരു വ്യക്തതയില്ല. ക്ഷേത്ര ഭരണസമിതി ഇക്കാര്യത്തിൽ യാതൊരു പരിശോധനയും അന്വേഷണവും നടത്തിയിട്ടില്ല എന്നതാണ് ഇദ്ദേഹം പറയുന്ന കാര്യം. മാത്രമല്ല, ഈ തിരിച്ചു വരുന്ന ക്ഷേത്ര വസ്തുക്കൾ ഒറിജിനൽ തന്നെയാണോ, അത് നേരത്തെ ഉണ്ടായിരുന്ന അതേ വസ്തു തന്നെയാണോ എന്ന കൃത്യമായൊരു പരിശോധനയും നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വിശദമായ ഒരു അന്വേഷണം ക്ഷേത്ര ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നതാണ് ഇദ്ദേഹം പ്രധാനമായും പറയുന്നത്. ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ നേരത്തെ ഹൈക്കോടതിയിൽ ഇദ്ദേഹം റിട്ട് ഹർജി നൽകിയിട്ടുണ്ട്. ഇത് ഹൈക്കോടതിയുടെയും പരിഗണനയിലാണ്. ഈ ഘട്ടത്തിൽ കൂടിയാണ് വീണ്ടും ഒരു മോഷണ പരാതി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടന്നതായി പറഞ്ഞത്. അതിന് പിന്നാലെയാണ് മൂന്ന് പേരെ ഹരിയാനയിൽ നിന്ന് ഫോർട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇതിൽ ഒരാൾക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴും അതീവ സുരക്ഷാ മേഖലയിൽ എങ്ങനെ ഒരു ക്ഷേത്ര വസ്തു പുറത്തേക്ക് കൊണ്ടുവന്നു എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. അതിൽ കൃത്യമായൊരു മറുപടി പോലീസിൻ്റെയോ ക്ഷേത്ര ഭാരവാഹികളുടെയോ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുമില്ല. ഉന്മേഷ്. ശരി, എം ജി പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്.